വടക്കാഞ്ചേരി ഫ്ളാറ്റ് വിവാദവുമായി ബന്ധപ്പെട്ട എം ശിവശങ്കറിന്റെ അറസ്റ്റിനെ മുൻനിർത്തി സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടി വാർത്ത മെനയാൻ ചെന്ന മാപ്രകളെ CPI സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ കണ്ടം വഴി ഓടിച്ചു. ശിവശങ്കറിന്റെ അറസ്റ്റിനെ എങ്ങനെ പ്രതിരോധിക്കുന്നു എന്നാണ് മാപ്രകളുടെ ചോദ്യം. വളരെ കൃത്യമായി കുറിക്കുകൊള്ളുന്ന മറുപടിയായിരുന്നു ഈ ചോദ്യത്തിന് കാനം മറുപടി നൽകിയത്. ഇടതുമുന്നണി അറസ്റ്റിനെ പ്രതിരോധിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒരു കേസ് അന്വേഷിക്കേണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് ആ പ്രശ്നമൊന്നുമില്ല. ഇടതുമുന്നണിയുടെ ഭാഗമല്ല ശിവശങ്കർ. ശിവശങ്കർ കോഴ വാങ്ങിയ വലിയൊന്നും ഞാനിങ്ങനെ അറിയില്ല. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്? അല്ല, പാർട്ടിക്ക് അങ്ങനെ അന്വേഷണമൊന്നുമില്ല പ്രത്യേകിച്ച്. അത് ഒരാരോപണം ഉന്നയിക്കപ്പെട്ടിരിക്കുന്നു, അത് പ്രൂവ് ചെയ്യുമ്പോഴല്ലേ അതാകുള്ളൂ. അതുകൊണ്ട് അന്വേഷണം നടക്കട്ടെ. അന്വേഷണം എങ്ങനെ വേണേലും ആകാം, മനസ്സിലായില്ലേ? മാധ്യമപ്രവർത്തകനെതിരെ കേസെടുത്തു, അത് എന്ത് കേസായിരുന്നു? സിദ്ദിഖാപ്പനെതിരെ എന്ത് കേസാണെന്ന് നിങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. നിങ്ങളുടെ സഹപ്രവർത്തകനാണല്ലോ. അപ്പൊ കേസ് അന്വേഷിക്കുക, അത് കോടതി പോവുക, ഇതൊക്കെ സാധാരണമുള്ള കാര്യം. അസാധാരണമായി CPI അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചൊന്നും ചർച്ച ചെയ്തിട്ടില്ല. അറസ്റ്റിന് പിന്നിൽ രാഷ്ട്രീയമുണ്ടോ ഇല്ലയോ എന്ന് ഇപ്പൊ ഞങ്ങൾ മറുപടി അതിനെ കുറിച്ച് പറയുന്നില്ല. ഇത് കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി നടന്ന നടപടിയാണ്. ഇത് സർവീസിലുള്ളയാളല്ല, ഇപ്പൊ സർവീസിൽ നിന്ന് വിരമിച്ച ആളാണ്. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ട്. ഒരു കോടി രൂപ അക്കൗണ്ടിൽ പിടിച്ചെടുക്കും, ഉണ്ടെങ്കിൽ പിടിക്കട്ടെ. അതെ, അത് കേസ് അന്വേഷിക്കുകയല്ലേ. അങ്ങനെ പല കേസിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുമ്പോഴാണ് ഒരു കോടി പിടിച്ചതത്ര. ഇവരൊക്കെ ആ പിടിച്ചെടുക്കുന്നത് നേരിട്ട് കണ്ടതുപോലെയാണ് ടീംസിന്റെ വർത്തമാനം. അന്വേഷണ ഉദ്യോഗസ്ഥർ തെറ്റിദ്ധരിപ്പിക്കാൻ പറയുന്ന പല കഥകളെയും തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന മാപ്രകളെപ്പോലെയല്ല ഈ നാട്ടിലുള്ള മറ്റുള്ളവരെന്ന് തിരിച്ചറിഞ്ഞോളൂ. വാർത്തകൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഉന്നയിക്കുന്ന ചോദ്യങ്ങളെ അതേ നാണയത്തിൽ പൊളിച്ചടുക്കിയ കാനത്തിന്റെ നിലപാടിനാണ് കൈയടിക്കേണ്ടത്. വിഷയത്തെ തെറ്റായി വ്യാഖ്യാനിക്കാൻ വേണ്ടി ഉന്നയിക്കുന്ന ചോദ്യങ്ങളെ മറു ചോദ്യം കൊണ്ട് നേരിട്ട കാനത്തിൻ്റെ ആ ശൈലി മാപ്രകളെ അക്ഷരാർത്ഥത്തിൽ തന്നെ വട്ടം കറക്കുന്നതായിരുന്നു. ഇത്തരം ടീംസിനെ ഈ രീതിയിൽ തന്നെയാണ് ചോദ്യങ്ങൾ കൊണ്ട് ഉത്തരം മുട്ടിക്കേണ്ടത്. ഇടതുമുന്നണി അറസ്റ്റിനെ പ്രതിരോധിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒരു കേസ് അന്വേഷിക്കേണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് ആ പ്രശ്നമൊന്നുമില്ല. ഇടതുമുന്നണിയുടെ ഭാഗമല്ല ശിവശങ്കർ.